വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത് ബിഹി അലൈക ഉദൂലുദ്ദംഇ വസ്അഖമി മൗലായ സ്വല്ലി വസല്ല لِم دائماً أبداً على حبيبك خير الخلق كلهم. പ്രിയമുള്ള മുഹബ്ബുകളെ, ഖസ്വീദത്തുൽ ബുർദയിലെ ആറാം വരിയുടെ വിശദീകരണം. കഴിഞ്ഞ വരികളിൽ ഇമാം അലി ബുസൈരി റളിയല്ലാഹു അൻഹു ആ സംബോധിതൻ്റെ കരച്ചിലും കണ്ണീരുമെല്ലാം സ്നേഹമൂലമാണ് എന്ന് തെളിവുകൾ നിരത്തി സ്ഥാപിച്ചു. വീണ്ടും പറയുകയാണ്, ലമ്മ അഖാമൽ മുസ്വന്നിഫു അലൽ മസ്ഊലി അല്ലദില്ലത അല ഹുബ്ബിഹി മഅ സിഹത്തി നതീജതിഹ അൻകറ അലൈഹി ദവാമഹു ബഅദ ദാലിക അലൽ ഇൻകാർ. നിങ്ങൾ ഈ നിഷേധത്തിനുമേൽ തുടരുന്നതിൽ യാതൊരു കഴമ്പുമില്ല, അത് ശരിയല്ല. ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത്ത്. ഫകൈഫ, അപ്പോൾ എങ്ങനെ, തുൻകിറു നിങ്ങൾ നിഷേധിക്കും, ഹുബ്ബൻ സ്നേഹത്തെ, ബഅദമാ ഷഹിദത് ബിഹി ആ സ്നേഹം കൊണ്ടും ആ സ്നേഹം കൊണ്ട് സാക്ഷി നിന്ന ശേഷം, അലൈക നിങ്ങൾക്കെതിരായി നിങ്ങൾക്കു മേൽ, ഉദൂലുദ്ദംഇ വസഖമി രോഗവും കണ്ണുനീരുമാകുന്ന രണ്ടു സാക്ഷികൾ, രണ്ടു നീതിമാന്മാരായ സാക്ഷികൾ നിങ്ങൾക്കെതിരിൽ ആ സ്നേഹമുണ്ട് എന്ന് സാക്ഷി പറയുമ്പോൾ എങ്ങനെ, നിങ്ങൾക്കു മേൽ സാക്ഷി നിന്ന ശേഷം നിങ്ങൾ ആ സ്നേഹത്തെ നിഷേധിക്കുന്നത് എങ്ങനെ. ഫകൈഫ, അപ്പോൾ എങ്ങനെ, തുൻകിറു നിങ്ങൾ നിഷേധിക്കുന്നു, ഹുബ്ബൻ സ്നേഹത്തെ, ബഅദമാ ഷഹിദത് ബിഹി അലൈക നിങ്ങൾക്കെതിരിൽ ആ സ്നേഹം കൊണ്ട് സാക്ഷി നിന്ന ശേഷം, ആരി ഉദൂലു ദംഇ വസഖമി രോഗവും കണ്ണുനീരുമാകുന്ന നീതിമാന്മാരായ രണ്ടു സാക്ഷികൾ നിങ്ങൾക്കെതിരിൽ സാക്ഷിയായിട്ടുണ്ട്, നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. അവിടെ ഇഫ്സാഹിൻ്റെ ഫ ആണ്, ഫസ്വിഹയ്യാണ്. ലിഅന്നഹ അഫ്സഹത് അൻ ശർത്തിൻ മഹദൂഫിൻ വതഖ്ദീറു ഇദാ ഖാമത് അലൈക്കൽ അദില്ല. നിങ്ങൾക്കുമേൽ തെളിവുകൾ നിന്നാൽ, നിങ്ങൾക്കെതിരിൽ തെളിവുകൾ നിന്നാൽ നിങ്ങൾ എങ്ങനെ നിഷേധിക്കാനാണ്? നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ പ്രണയത്തെ നിഷേധിക്കാൻ കഴിയില്ല. കാരണം കണ്ണുനീരും ഈ രോഗവുമാകുന്ന രണ്ടു സാക്ഷികൾ നിങ്ങൾക്കെതിരിലുണ്ട്. ആ സാക്ഷികൾ നീതിമാന്മാരാണ്. ഒരിക്കലും അവർ ഏതെങ്കിലും പക്ഷം ചേർന്ന് അന്യായമായ ഒരു കാര്യം പറയുകയോ അന്യായമായി സാക്ഷി നിൽക്കുകയോ കള്ളസാക്ഷി നിൽക്കുകയോ ചെയ്യില്ല. തീർത്തും നീതിമാന്മാരായ സാക്ഷികളാണ് ഈ കണ്ണീരും അതുപോലെ തന്നെ തങ്ങളുടെ ഈ ശരീരത്തിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഈ ഭാവമാറ്റങ്ങളും. അപ്പൊ ഫകൈഫ തുൻകിറു നിങ്ങൾ എങ്ങനെ നിഷേധിക്കാനാണ് ഹുബ്ബൻ സ്നേഹത്തെ, ബഅദമാ ഷഹിദത് ബിഹി ആ സ്നേഹം കൊണ്ടും സാക്ഷി നിന്ന ശേഷം, ആര് സാക്ഷി നിന്നു, ഉദൂലു ദംഇ വസഖമി സഖമും ദംഉമാകുന്ന രണ്ടു ഉദൂല് പറഞ്ഞാൽ ബഹുവചനാണ്. സഖമും അതുപോലെ തന്നെ ദംഉം അവിടെ രണ്ടേ ഉള്ളൂ, ആ നിലക്കാണ് അങ്ങനെ അർത്ഥം പറയുന്നത്. ഉദൂലു ദംഇ വസഖമി രോഗവും കണ്ണുനീരുമാകുന്ന സാക്ഷികൾ നിങ്ങൾക്കെതിരിൽ സാക്ഷി പറയുമ്പോൾ, ആ സ്നേഹമുണ്ടെന്ന് സ്ഥിരപ്പെടുത്തുമ്പോൾ നിങ്ങൾ എങ്ങനെ നിഷേധിക്കാനാണ്? ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. വൽ ഉദൂലു ജംഉഅദിൽ, ഉദൂല് പറഞ്ഞാൽ ജംഉഅദിലാണ്. സഖം എന്ന് പറഞ്ഞാൽ സഖം എന്നാണ് വായിക്കേണ്ടത്, ഫത്ഹത്ത് കൊണ്ടാണ് വായിക്കേണ്ടത്. അർത്ഥം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഫകൈഫ, അപ്പോൾ എങ്ങനെ, നിങ്ങൾക്കെതിരിൽ തെളിവുകൾ നിൽക്കുമ്പോൾ, തുൻകിറു നിങ്ങൾ നിഷേധിക്കും ഹുബ്ബൻ സ്നേഹത്തെ, ബഅദമാ ഷഹിദത് ബിഹി ആ സ്നേഹം കൊണ്ടും സാക്ഷി ആ സ്നേഹം കൊണ്ട് സാക്ഷി നിന്ന ശേഷം, അലൈക നിങ്ങൾക്കുമേൽ, ആര് സാക്ഷി നിന്നു, ഉദൂലു ദംഇ നിങ്ങൾക്കുമേൽ എന്ന് പറഞ്ഞാൽ ലഹുവല്ല, അലൈക് അലൈഹി എതിരായി സാക്ഷി നിൽക്കുക, കേടായി സാക്ഷി നിൽക്കുക. ഉദൂലു ദംഇ വസഖമി രോഗവും അതുപോലെ തന്നെ ഈ കണ്ണുനീരുമാകുന്ന നീതിമാന്മാരായ രണ്ടു സാക്ഷികൾ നിങ്ങൾക്കെതിൽ സാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. അവിടെ വഹാദൽ ബൈത്തു അവ്വലുൽ അബിയാത്തി സിത്ത التي تمايل فيها النبي صلى الله عليه وسلم حين قرأه الإمام في رؤياه عليه السلام وينبغي للقارئ لحاجة أن يقرأ هذا البيت ثلاثا كذا قاله شارح هذه القصيدة جعفر باشا
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖസ്വീദത്തുൽ ബുർദ രചിച്ച ശേഷം ഇമാമുൽ ബൂസീരി റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദർശിച്ചപ്പോൾ തങ്ങൾക്കുമേൽ ഈ കവിത ചൊല്ലിക്കേൾപ്പിച്ചല്ലോ. അപ്പൊ ഈ കവിതയിലെ ആറ് ബുർദയിലെ ആറ് വരികൾ കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ സന്തോഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ ആടിയിട്ടുണ്ട് തമായല. അങ്ങനെ ആറു വരികളുണ്ട്. അതിൽ ആ ആറു വരികളിലെ പ്രഥമ വരിയാണ് ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത് ബിഹി അലൈക ദൂലു ദംഇ വസഖമി. ആറു വരികളുണ്ട് അങ്ങനെ. അതുകൊണ്ട് തന്നെ വയംബഗിരിൽ ഖാരിഇ ലിഹാജത്തിൻ, വല്ല ആവശ്യങ്ങൾക്കും വേണ്ടി ഈ വരികൾ പാടുന്ന ആളുകൾക്ക് അനിവാര്യമാണ് ഈ വരി മൂന്ന് പ്രാവശ്യം ചൊല്ലൽ. അയ്യഖ്റാ ഹാദൽ ബൈത സലാസൻ, മൂന്ന് പ്രാവശ്യം ഈ വരി ചൊല്ലണം. ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത് ബിഹി അലൈക ഉദൂലു ദംഇ വസഖമി. ആറു വരികളുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചൊല്ലിക്കൊടുത്ത സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി, നമ്മളുടെ ലയിച്ചാടുക, അതിൻ്റെ അർത്ഥമൊക്കെ ചിന്തിച്ച് ലയിച്ചാട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ ലയിച്ചുപോയി. ആറു വരികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ആടിയിട്ടുണ്ട്. ആ വരികൾ അതിലെ പ്രഥമ വരിയാണ് ഇപ്പറഞ്ഞ ഈ വരി. സഖം എന്ന് പറഞ്ഞാൽ അൽ മറന്നു തൊവീലുൽ ഖായിം ബി ജിസ്മിക് അന്നാഷി അനി സഹരി തൊവീലി അൽ ഹാസുലു മിൻ തദക്കുരിൽ ബാനി വൽ അലം. സഖം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശരീരത്തിലുള്ള ആ നിത്യമായ രോഗം, ഉറക്കമൊഴിച്ചിട്ടും മറ്റുമാണ് ആ രോഗമുണ്ടായത്. ഇളാഫത്തുൽ ഉദൂല ഇലൈഹിമ ഇമ്മ ബയാനിയത്തുൻ ഔ മിൻ ഇളാഫത്തി സ്വിഫത്തി ലാ മൗസൂഫിഹ. ഈ ഉദൂല എന്നതിനെ സഖമി, സഖമിലേക്കും അതുപോലെ തന്നെ ദംഇലേക്കും ഇളാഫത്ത് ചെയ്തത് ബയാനിയാണ്. അതല്ലെങ്കിൽ മിൻ ഇളാഫത്തി സ്വിഫത്തി ലാ മൗസൂഫിഹ, സ്വിഫത്തിനെ മൗസൂഫിലേക്ക് ഇളാഫത്ത് ചെയ്തതാണ്. സ്വിഫത്തിനെ മൗസൂഫിലേക്ക് ഇളാഫത്ത് ചെയ്യുക, ഏതാണ് ശരിക്കെന്താണ് പറയേണ്ടത്? അദ്ദംഉ വസഖമുൽ ആദിലാനി, അദ്ദംഉ വസഖമുൽ ഉദൂൽ എന്നാണ് പറയേണ്ടത്. പക്ഷേ എന്ത് ചെയ്തു? സ്വിഫത്തിനെ മൗസൂഫി മീൻ ഇളാഫത്തി സ്വിഫത്തി ഇലൽ മൗസൂഫി, മൗസൂഫാണ് ആദ്യം വരേണ്ടത്, മൗസൂഫിലേക്ക് സ്വിഫത്തിനെ ഇളാഫത്ത് ചെയ്തു. ഇവിടെ ഇതൊക്കെ ഷായിഉ ഉപയോഗമാണല്ലോ. വസ്തിഉമാലുൽ ജംഇ ഫിസ്നൈനി ഷായിഉൻ, രണ്ടെണ്ണമുള്ളതിൽ ജംഇനെ ബഹുവചനത്ത് ഉപയോഗിക്കുന്നത് ഷായിആണ്. അത് തസ്നിയാൻ്റെ സ്ഥാനത്ത് മുഫ്രദ് ഉപയോഗിക്കും, മുഫ്രദ് തസ്നിയാൻ്റെ സ്ഥാനത്ത് ജംഇ ഉപയോഗിക്കും. അതൊക്കെ സാർവത്രികമായ ഉപയോഗമാണല്ലോ. അറബി കലാമുമായി ബന്ധമുള്ള ആളുകളോട് പറയേണ്ട ആവശ്യമില്ല. മിൻ മുഖലത്തിൻ ബി ദമി എന്ന് പറഞ്ഞു കൊടുത്ത് മിൻ മുഖലത്ത് രണ്ട്, അവിടെ മിൻ മുഖലത്തി എന്ന് പറഞ്ഞാൽ ഒരു കൺതടന്നേ ആയിട്ടുള്ളൂ, ശരിക്കും അവിടെ മുക്കലത്താനിയാണ്. പക്ഷെ അവിടെ മുക്കലത്തി എന്നതുകൊണ്ട് രണ്ടും ഉദ്ദേശിച്ചു. അതൊക്കെ ഷായിആയ സാർവത്രികമായ ഉപയോഗമാണ്. ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദമാ ശഹിദത് ബിഹി അലൈക ഉദൂലു ദംഇ വസഖമി. ഫകൈഫ, അപ്പോൾ എങ്ങനെ, തുൻകിറു നിങ്ങൾ നിഷേധിക്കും, ഹുബ്ബൻ സ്നേഹത്തെ, ബഅദമാ ശഹിദത് ആ ബഅദമാൻ്റെ അവിടുത്തെ മാ അത് മസ്ദരിയായമായാണ് എന്നാണ് ഏകദേശ ഇമാമുകളും പറയുന്നത്. അപ്പോൾ പിന്നെ ശേഷമുള്ളതിനെ മസ്ദർ കൊണ്ട് തഅ്‌വീലി ചെയ്യല്ലോ, മസ്ദരിയായമാ വന്നു കഴിഞ്ഞാൽ. എന്നാൽ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു മൗസൂലയായമായുമാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം നോക്കിയാൽ മനസ്സിലാകും. ഫകൈഫ, അപ്പോൾ എങ്ങനെ, തുൻകിറു നിങ്ങൾ നിഷേധിക്കും, ഹുബ്ബൻ സ്നേഹത്തെ, ബഅദമാ ഷഹിദത് ബിഹി ആ സ്നേഹം കൊണ്ടും സാക്ഷി ആ സ്നേഹം കൊണ്ട് സാക്ഷി നിന്ന ശേഷം, അലൈക നിങ്ങൾക്കെതിരിൽ ആര് സാക്ഷി നിന്നു, ഉദൂലു ദംഇ വസഖമി, രോഗവും കണ്ണുനീരുമാകുന്ന രണ്ട് നീതിമാന്മാർ സാക്ഷി നിന്ന ശേഷം നിങ്ങൾ എങ്ങനെ നിഷേധിക്കും? നിഷേധിക്കാൻ കഴിയില്ല, ഇസ്തിഫാമിൻ കാരിയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ഇതൊക്കെ ബുർദയുടെ ആമുഖമാണ്. ഇൻഷാ അല്ലാഹ് ബുർദയുടെ കാമ്പിലേക്ക് അങ്ങനെ വരില്ലേ. ഈ വരികളൊക്കെ മനഃപ്പാഠമാക്കുകയും അതിൻ്റെ അർത്ഥം നല്ലതുപോലെ മനസ്സിരുത്തുകയും വേണം. ചൊല്ലുന്ന സമയത്ത് ആ മഴന അതിൻ്റെ ആശയങ്ങൾ നമ്മുടെ കൽബിലേക്കും കേട്ട് തബാദൂറാകണം, ഉളരി വരണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.